അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാലനാശം വ്യാസദേവചരിതം ഇതു വ്യസനജാലനാശം വ്യസനജാലനാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 3-ാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. അതാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. 3-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം മുതൽ 14 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. അഥ ശ്രീമദ്ദേവി ഭാഗവതം പഞ്ചമസ്കന്ധ 3-യോऽധ്യായ. വ്യാസ ഉവാച. ഏവം സമഹിഷോ നാമ ദാനവോ വരദർപ്പിത പ്രാപ്യ രാജ്യം ജഗത്സർവം വശേ ചക്രേ മഹാബല. പൃഥിവീം പാലയാമാസ സാഗരാന്താം ഭുജാർജിതാം ഏകഛത്രാം നിരാതംഗാം വൈരിവർഗവിവർജിതാം. സേനാനീശ്ചിക്ഷുരസ്തസ്യ മഹാവീര്യോ മദോത്കട. ധനാധ്യക്ഷസ്തഥാ താമ്ര സേനായുതസമാവൃത. അസിലോമാ തഥോദർക്കോ ബിഡാലാഖ്യശ്ച ബാഷ്കല. ത്രിനേത്രോധ തഥാ കാലബന്ധകോ ബലദർപ്പിത. ഏതേ സൈന്യയുതാ സർവേ ദാനവാ മേദിനീം തദാ ആവൃത്യ സംസ്ഥിതാ കാമമൃദ്ധാം സാഗരമേഖലാം. കരദാശ്ച കൃതാ സർവേ ഭൂമിപാലാ പുരാതനാ. നിഹതാ യേ ബലോദഗ്രാ ക്ഷാത്രധർമ്മവ്യവസ്ഥിതാ. ബ്രാഹ്മണാ വശഗാ ജാതാ യജ്ഞഭാഗസമർപ്പകാ.
महिषस्य महाराज निखिलेक्षितिमण्डले एकातपत्रं तद्राज्यं कृत्वा स महिषासुरा स्वर्गं जेतुं मनश्चक्रे वरदानेन गर्विता प्रणिधिं प्रेषयामासाहयारिस्तु शचीपतिं स सन्देशहरं शीघ्रमाहूयोवाच दैत्यराट् गच्छ वीरा महाबाहो दूतत्वं कुरु मेनघ ब्रूहि शक्रं दिवा गत्वा निश्शङ्ग सुरसन्निधौ मुञ्ज स्वर्गं सहस्राक्ष यथेष्टं गच्छमाचिरं सेवां वा कुरु देवेशा महिषस्य महात्मना सत्वां संरक्षयेन्नूनं राजा शरणमागतं तस्मात् त्वं शरणं याहि महिषस्य शचीपते नो चेद्वज्रं गृहाणाशु युद्धाय बलसूदन पूर्वैर्जितोऽसि चास्माकं जानामि तव पौरुषम् अहल्याजारविज्ञातं बलं ते सुरसङ्घपा युध्यस्व व्रज वा कामं यत्र ते रमते मनः सर्वत्र देवी नाम संकीर्तनं श्री महादेव्यै नमः। सदा सर्वत्र देवी नाम संकीर्तनं श्री महादेव्यै नमः। अम्मे नारायण देवी नारायण लक्ष्मी नारायण ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം 5-ാമത്തെ സ്കന്ധം 3-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 14 ശ്ലോകങ്ങളെ ഇപ്പോൾ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, മഹീശനോ വരം നേടി അഹങ്കാരിയായി തീർന്നു. മഹാശക്തനവൻ സർവം കാൽ കീഴിലാക്കി. ഏകഛത്രാധിപതിയായി ശത്രുക്കളില്ലാതെയവൻ സാഗര പര്യന്ത ഭൂമി അടക്കി വാണു. മധോൽക്കടൻ മഹാവീരൻ ചിക്ഷൂരൻ സേനാപതിയായി മഹാസൈന്യമുള്ള താമ്രൻ ഭണ്ഡാരപതി. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. അസീലോമാവുദർക്കനും വിടാലൻ ബാഷ്കലനൊപ്പം ത്രിനേത്രനും ബലദർപ്പൻ കാലബന്ധകൻ ഇവരെല്ലാം ചേർന്ന് സൈന്യത്തോടെ ഭൂമിയെല്ലാം തന്നെ അടക്കി ഭരിച്ചു. ഐശ്വര്യത്താൽ മതിച്ചു. രാജാക്കന്മാരെയെല്ലാമേ കപ്പം കൊടുക്കുന്നവരായി മാറ്റിയവൻ എതിർത്തോരെ കൊന്നു കളഞ്ഞു. ഭൂമിയിലെ ഭൂസൂരരോ മഹീഷനു യജ്ഞഭാഗം കൊടുത്തല്ലോ എല്ലാവരും അവനധീനർ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. രാജ്യം ഒറ്റ കുട കീഴിൽ ആക്കിയ മഹിഷാസുരൻ സ്വർഗം കീഴടക്കുവാനായി ആഗ്രഹിച്ചല്ലോ.
ദൂതനെ ദേവേന്ദ്രൻ തന്റെ സമീപം അയക്കാനായി സന്ദേശവാഹകനോടു മഹീഷൻ ചൊല്ലി, മമ ദൗത്യം വഹിച്ചു നീ സ്വർഗത്തിലേക്കു പോകണം, മടിയൊട്ടുമില്ലാതെ നീ ഏവം ചൊല്ലേണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സഹസ്രാക്ഷ ഉടൻ തന്നെ സ്വർഗം വിട്ടു പോയിടുക, അതല്ലെങ്കിൽ മഹീഷനെ സേവിച്ചിടുക. ശരണാഗതനാം നിന്നെ അദ്ദേഹം രക്ഷിക്കും നൂനം, മഹീഷനെ തന്നെ ഭവാൻ വന്ദിച്ചിടുക. യുദ്ധത്തിനായി വജ്രം കയ്യിലെടുക്കുക, നിന്റെ ശക്തി അറിഞ്ഞിടാം പൂർവികരോ ജയിച്ചു സ്വർഗം. അഹല്യാചാരനാം നിന്റെ ശക്തി ഞങ്ങൾക്കറിഞ്ഞിടാം, യുദ്ധമല്ലേൽ പോകുക നീ നിന്നിഷ്ടം പോലെ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, മായേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് പഞ്ചമസ്കന്ധത്തിലെ ഒരു പുതിയ അധ്യായത്തോടുകൂടി ആരംഭിക്കുകയാണ്. 3-ാമത്തെ അധ്യായം. അതിൽ 1 മുതൽ 14 കൂടിയുള്ള ശ്ലോകങ്ങളെയാണ് നമ്മൾ വിചാരം ചെയ്യുന്നത്. ദേവേന്ദ്രനുമായി മഹിഷാസുരൻ യുദ്ധം ചെയ്യാൻ തുടങ്ങുന്നു. ആ യുദ്ധശ്രമം, അതാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. വേദവ്യാസൻ ജനമേജയ മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിലാണല്ലോ ദേവി ഭാഗവതം. അപ്പോൾ ആ വേദവ്യാസൻ്റെ വാക്കുകളിലൂടെ തന്നെ ഇന്ന് നമുക്ക് ആരംഭിക്കാം. അഥാ പഞ്ചമസ്കന്ധ തൃതീയോധ്യായ. വ്യാസ ഉവാച. ഏവം സ മഹിഷോ നാമ ദാനവോ വരദർപ്പിത. പ്രാപ്യ രാജ്യം ജഗത്സർവം വശേ ചക്രേ മഹാബല. ഇങ്ങനെ ഇങ്ങനെ മഹിഷൻ എന്ന അസുരൻ, സ മഹിഷോ നാമ ദാനവോ, ആ അസുരൻ ദാനവൻ, വരദർപ്പിത, വരം
കൊണ്ട് ദർപ്പമുണ്ടായി, അഹങ്കാരിയായി തീർന്നു. പ്രാപ്യരാജ്യം ജഗത്സർവം വശേ ചക്രേ മഹാബല. മഹാശക്തനായവൻ സമസ്ത ലോകവും തൻ്റെ സ്വാധീനത്തിലാക്കി. പൃഥിവീം പാലയാമാസ സാഗരാന്താം ഭുജാർജിതാം ഏകഛത്രാം നിരാതങ്കാം വൈരീവർഗ വിവർജിത. ഏകാധിപതിയായി ആരെയും കൂസാതെ, വൈരീവർഗ വിവർജിതാം ശത്രുക്കളൊന്നുമില്ലാതെ, ഭുജാർജിതാം കയ്യൂക്കുകൊണ്ട്, സാഗരാന്താം പൃഥിവീം സാഗരപര്യന്തമുള്ള ഈ ഭൂമിയെ പാലയാമാസ പരിപാലിച്ചു. സേനാനീശ്ചിക്ഷുരസ്തസ്യ മഹാവീര്യോ മദോത്കട. മദോത്കടനും മഹാവീര്യവാനുമായിരിക്കുന്ന ചിക്ഷുരൻ ആണ് ഈ മഹിഷാസുരൻ്റെ സേനാപതിയായിട്ട് തീർന്നത്. ധനാധ്യക്ഷസ്തഥാ താമ്ര സേനായുധ സമോവൃത. 10,000 സൈന്യങ്ങളോടുകൂടിയ താമ്രനാണ് ധനാധ്യക്ഷൻ, ഭണ്ഡാരങ്ങളുടെയൊക്കെ അധിപതിയായിട്ട് ഈ മഹിഷാസുരൻ നിയമിച്ചത് താമ്രനെ. അസിലോമ തഥോദർക്കോ ബിഡാലാഖ്യശ്ച ബാഷ്കല ത്രിനേത്രോധ തഥാ കാലബന്ധകോ ബലദർപ്പിത. ആരൊക്കെയാണ്? അസിലോമാവ്, ഉദർക്കൻ, അതേപോലെ ഉദർക്കൻ, തഥോദർക്കോ, ബിഡലാഖ്യശ്ച ബിഡാലൻ എന്ന് പേരുള്ള ആള്, ബാഷ്കലൻ, ത്രിനേത്രൻ, അതേപോലെ ബലദർപ്പിത കാലബന്ധകോ, ബലദർപ്പിതനായ കാലബന്ധകൻ തുടങ്ങിയ ഏതേ സൈന്യയുതാ സർവേ, ഇവരെല്ലാവരും ചേർന്ന സൈന്യത്തോടുകൂടി ദാനവ മേദിനീം തഥാ ആവൃത്യ സംസ്ഥിത കാമമൃദ്ധാം സാഗരമേഖല. സമുദ്രം അരഞ്ഞാണായിട്ടുള്ള സാഗരമേഖലാം, ഈ ഭൂമി മുഴുവൻ ഐശ്വര്യപൂർണമാക്കി അടക്കി ഭരിച്ചു. കരദാശ്ച കൃതാ സർവേ ഭൂമിപാല പുരാതന നിഹതായേ ബലോദഗ്ര ക്ഷാത്രധർമ്മ വ്യവസ്ഥിത. പണ്ടുണ്ടായിരുന്ന രാജാക്കന്മാർ മുഴുവൻ അവര് ഈ മഹിഷന് കപ്പം കൊടുക്കേണ്ടവരായി മാറി, അല്ലെങ്കിൽ അങ്ങനെ മാറ്റി. ക്ഷാത്രധർമ്മം വേണ്ട പോലെ നടപ്പിലാക്കിയ ബലവാന്മാരായ രാജാക്കന്മാരെ മുഴുവൻ കൊന്നു. കാരണം എതിർത്ത ആളുകളെ, കരം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളുകളെ മുഴുവൻ മഹിഷാസുരൻ തൻ്റെ കയ്യൂക്കുകൊണ്ട് നിഗ്രഹിച്ചു. ബ്രാഹ്മണ വശകാജാത യജ്ഞഭാഗ സമർപ്പക മഹിഷസ്യ മഹാരാജ നിഖിലേ ക്ഷിതിമണ്ഡലെ. അല്ലയോ ജനമേജയ മഹാരാജാവേ, ഭൂമിയിൽ എല്ലാമുള്ള ബ്രാഹ്മണര് മഹിഷാസുരന് അധീനരാണ്. യജ്ഞഭാഗം മുഴുവൻ അവന് സമർപ്പിക്കുന്നവരും ആയിത്തീർന്നു എന്നാണ്. യജ്ഞഭാഗ സമർപ്പക, മഹിഷനാണ് യജ്ഞത്തിൻ്റെ ആ ഭാഗം എല്ലാവരും കൊടുത്തത്. ഏകാതപത്രം തദ്രാജ്യം, ഒരൊറ്റ ആതപത്രം എന്ന് പറഞ്ഞാൽ കുട, ഒരൊറ്റ കുടക്കീഴിൽ ഏകക്ഷത്രാധിപതി എന്ന് പറയും. തദ്രാജ്യം കൃത്വ, ആ രാജ്യത്തെ അങ്ങനെ മാറ്റിയിട്ട് സ മഹിഷാസുര, ആ മഹിഷാസുരൻ സ്വർഗം ജേതും മനശ്ചക്രേ, സ്വർഗത്തെ ജയിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചു. വരദാനേന ഗർവിത, എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്? വരം ലഭിച്ചിട്ട് അഹങ്കാരിയായി മാറി മഹിഷാസുരൻ. എന്നിട്ട് എന്തു ചെയ്തു? അങ്ങനെ സ്വർഗം കീഴടക്കാൻ ആലോചിച്ച മഹിഷാസുരൻ പ്രണിധിം പ്രേഷയാമാസ ഹയാരിസ്തു ശചീപതിം സ സന്ദേശഹരം ശീഘ്രം ആഹുയോവാച ദൈത്യരാട്. ഒരു ദൂതനെ വിളിച്ചു, ദേവേന്ദ്രൻ്റെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഒരു സന്ദേശവാഹകനെ വിളിച്ചിട്ട് പറഞ്ഞു, വേഗം തന്നെ നീയ എങ്ങോട്ട് പോകണം? ആ ദേവേന്ദ്രൻ്റെ അടുത്തേക്ക്. ദൈത്യരാജാവായിരിക്കുന്ന മഹിഷാസുരൻ പറയുകയാണ്, ഗച്ഛവീര മഹാബാഹോ, ഹേ മഹാബാഹോ, ദൂതത്വം ഗുരുമേനഖ, എൻ്റെ ദൗത്യം സ്വീകരിച്ചുകൊണ്ട് ഉടനെ തന്നെ നീയ പോകണം. എങ്ങടെ? ആ സ്വർഗത്തിലേക്ക്. ബ്രൂഹി ശക്രം ദിവം ഗത്വ, ഇവിടെ സ്വർഗത്തിൽ പോയിട്ട് ആ ശക്രനോട്, ദേവേന്ദ്രനോട് പറയണം, നിശങ്ക സുരസന്നിധൗ,
ദേവസന്നിധിയിൽ വെച്ച് ഒരു തരത്തിലുള്ള സംശയവുമില്ലാതെ, ഒരു പേടിയുമില്ലാതെ, ഒരു മടിയുമില്ലാതെ ദേവേന്ദ്രനോട് പറയണം. എന്താ പറയേണ്ടത്? മുഞ്ച സ്വർഗം സഹസ്രാക്ഷായഥേഷ്ടം ഗച്ഛമാചിരം. ഹേ സഹസ്രാക്ഷ, ഒട്ടും വൈകാതെ സ്വർഗം വിട്ട് ഇഷ്ടം പോലെ എങ്ങടെങ്കിലും പൊക്കോളൂ. സേവാം വാ കുരുദേവേശ മഹിഷസ്യ മഹാത്മന. അതല്ലെങ്കിൽ ആ മഹിഷാസുരനെ സേവിച്ചും കൊണ്ട് കഴിയാം. സത്വാം സംരക്ഷയേ നൂനം. തീർച്ചയായും ശരണാഗതന്മാരെ സംരക്ഷിക്കുന്ന ആളാണ് മഹിഷാസുരൻ. അതുകൊണ്ട് അങ്ങയെയും സംരക്ഷിക്കും. രാജാ ശരണമാഗതം. തസ്മാത്വം ശരണം യാഹി മഹിഷസ്യ ശചീപത്തെ. ശചീപതിയായിരിക്കുന്ന ദേവേന്ദ്ര, അതുകൊണ്ട് ആ മഹിഷനെ അങ്ങ് ശരണം പ്രാപിക്കൂ. നോ ചേദ്വജ്രം ഗൃഹാണാശു യുദ്ധായ ബലസൂദന. ഇനി അതൊന്നും സാധിക്കില്ലെങ്കിലോ യുദ്ധത്തിനു വേണ്ടി വജ്രായുധം കയ്യിലെടുത്തോളൂ. ബലസൂദന. ഇവിടെ പൂർവൈർജിതോസി ചാസ്മാകം ജാനാമി തവ പൗരുഷം. ഞങ്ങളുടെ പൂർവികന്മാര് മുമ്പ് നിന്നെ ജയിച്ചിട്ടുണ്ട്. അപ്പൊ നിന്റെ പൗരുഷം എത്രയുണ്ട് എന്നുള്ളത് എനിക്ക് നല്ല പോലെ അറിയാം. അഹല്യാചാര വിജ്ഞാതം ബലം തേ സുരസംഘപ യുദ്ധസ്യ വ്രജ വാ കാമം എത്രത്തെ രമത്തെ മന. അഹല്യാചാര, അഹല്യയെ ആ ജാരഭാവത്തിൽ പ്രാപിച്ചാളാണ് ദേവേന്ദ്രൻ. അതുകൊണ്ടാണ് അഹല്യാചാര എന്ന് വിളിച്ചത്. സുരാധിപനായ സുരസംഘപ തേ ബലം വിജ്ഞാതം. നിന്റെ ബലം എനിക്ക് നല്ലപോലെ അറിയാം, അറിഞ്ഞതുമാണ്. ഒന്നുകിൽ യുദ്ധസ്വ വ്രജ വാ കാമം എത്ര തേ രമതേ മന. ഒന്നുകിൽ യുദ്ധം ചെയ്യാം, അല്ലെങ്കിലോ നിന്റെ മനസ്സിന് ഇണങ്ങുന്നിടത്ത് നിന്റെ ഇഷ്ടം പോലെ എവിടേക്കെങ്കിലും പൊയ്ക്കോളൂ എന്ന് അവിടെ പോയി ആ ദേവേന്ദ്രൻ്റെ അടുത്ത് ദൂതനോട് പറയുകയാണ്. നീയെ ചെന്ന് ദേവേന്ദ്രനോട് ഇക്കാര്യങ്ങളൊക്കെ പറയണം എന്ന് മഹിഷാസുരൻ ആജ്ഞാപിക്കുന്നു. ആ 14-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് സമർപ്പിക്കണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.